ഹായ് ഫ്രണ്ട്സ്, ഈ ടൈൽസ് ബ്ലേഡ് ഈ മെഷീനിലിട്ടിട്ട് ഈ ബോട്ടിൽ കട്ട് ചെയ്യാൻ പറ്റുന്നത് നോക്കിയാലോ. ഈ ഇൻസുലേഷൻ ടാപ്പ് ഇതേപോലെ ക്രോസിലായിട്ട് ഒട്ടിക്കണം. മാർക്കിങ്ങിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഒട്ടിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ബോട്ടിൽ ഇതേപോലെ കുറച്ച് വെള്ളം കൊണ്ട് നനച്ചു കൊടുക്കണം. ഈ മെഷീനും കൊണ്ട് ചെറുതായിട്ട് മുകളിൽ ലൈൻ ഇട്ട് കൊടുക്കാം. നമുക്ക് മാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഇതേപോലെ ലൈൻ ഇട്ട് കൊടുക്കാം. വരെ ഇങ്ങനെ ടൈൽസ് ബ്ലേഡ് വെച്ച് ബോട്ടിൽ കട്ട് ചെയ്യുന്ന ഒരിക്കലും സേഫ് അല്ല. ഇതിൽ പരീക്ഷണാർത്ഥം ചെയ്യുന്നത് മാത്രമാണിത്. ഇത് നമ്മളെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കേണ്ടതാണ്. കുട്ടികളായിട്ട് ചെയ്യാൻ നിൽക്കരുത്. ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്യുമ്പോൾ ഗ്ലൗസ് യൂസ് ചെയ്തില്ല, അതെൻ്റെ പോരായ്മയാണ്. അത് വിട്ടുപോയി യൂസ് ചെയ്യാൻ. അടുത്തതായി ഈ മെഷീനിലേക്ക് സാൻഡ് പേപ്പർ ഇട്ട് ഒന്ന് പോളിഷ് ചെയ്തെടുക്കാം. ചങ്ങാമാരെ, നിങ്ങൾ സേഫ് നോക്കി നിങ്ങൾക്ക് ഇതേപോലെ കട്ട് ചെയ്ത് നോക്കാം. ചങ്ങാമാരെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേ.